ഹായ് ഹലോ ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് സിന്ധു മാവളോസിന്റെ ഒരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം സ്വാഗതം അപ്പം എന്നും പെരക്കത് തന്നെ ഇരിക്കുമല്ലേ പെരക്കത് തന്നെയല്ലേ ഇവിടെ നമ്മുടെ ഉപ്പേറയിലുള്ള വട്ടമൊക്കെ കറങ്ങുന്നുണ്ട് അമ്മയുടെ അടുത്തോട്ടോ കുട്ടനോട്ടോ പോരാട്ടോ സന്തോഷനോട്ടോ ഒക്കെ പോകുന്നുണ്ട് അല്ലാണ്ട് നമ്മൾ ദൂരോട്ടൊക്കെ പോട്ട് ഒത്തിരി ദിവസമായി അല്ലേ അപ്പൊ ഇന്ന് അങ്ങോട്ട് പോയേക്കാതെ നമ്മളൊന്ന് പോയി അടിച്ചു കൊടുക്കാല്ലേ ചേട്ടൈ അപ്പൊ കഴിഞ്ഞ ദിവസം വാഗമണി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു വിഷ്ണു അമ്മ കൂടെ വന്നപ്പം പക്ഷെ അന്ന് ചേട്ടായിക്ക് വരാൻ പറ്റത്തില്ല നമ്മുടെ കടയിലെ കണ്ണന്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ അതുകൊണ്ട് കണ്ണൻ എപ്പോഴും അവിടെയല്ലേ കണ്ണനില്ല കണ്ണൻ രാവിലെ അതെ അപ്പൊ ഇന്നലൊക്കെ പറ ചേട്ടനെ കണ്ടു കൊറേ ദിവസമായില്ലേ എല്ലാവരും ഒന്നും പറയാനില്ലേ പറയാനുള്ളത് പറയാനുള്ളത് കേട്ടോ അപ്പൊ ഉഷേജി ഒക്കെ വന്നിട്ടും പോയി എല്ലാരും വന്ന് കടയിൽ പോയി ചേട്ടനെ കണ്ടിട്ടാ പോയ കേട്ടോ പിന്നെ എന്നാ പറയുന്നേ എന്തായാലും പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് കുറച്ചൊക്കെ കാണിച്ചു തരാം എവിടോട്ടാ പോകുന്നത് എന്നാ പോകുന്നതെന്നൊക്കെ ഒരു സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ അല്ലേ ഏടായി ഇപ്പോഴതൊന്നും പറയാൻ സമയമായിട്ടില്ല അപ്പം എല്ലാം ഒരു സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ ഇതെല്ലാം കൂടെ കൂടി ഇട കൊള്ളാർന്ന് ഒരു വീഡിയോ ഇടയ്ക്ക് വരുന്നതായിരിക്കും അല്ലേ ആ അതെ അപ്പൊ എന്തായാലും നമുക്ക് പോയി വീഡിയോ ഉണ്ടല്ലോ വായോ അപ്പം നമുക്ക് ബസ്സൊക്കെ കിട്ടി മിഹേലിനും ഒക്കെ ബസ്സിൽ എഴുതി വെച്ചിട്ടുണ്ട് ഇതുണ്ടോ ഇവിടെ നമ്മുടെ പരപ്പാണ് കേട്ടോ പരപ്പിൽ നിന്ന് ചപ്പാത്തിലേക്ക് പോകുന്ന അവിടെപ്പം വഴിപണിയാണ് കട്ടപ്പന വരെ ഇങ്ങനെ വഴിപണിയാണ് കേട്ടോ കോട്ടയം കട്ടപ്പന റൂട്ട് വീതി കൂട്ടുക നല്ല എന്നാ പറയുന്നത് ചെളിയും കാര്യങ്ങളൊക്കെ ഇപ്പം ബൈക്ക് യാത്രക്കാർക്കൊക്കെ ബുദ്ധിമുട്ടായി മഴയുള്ളതുകൊണ്ട് ഇത് മഴയൊക്കെ ശരി ഇത് റോഡൊക്കെ ശരിയായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അതിൻ്റെ ബുദ്ധിമുട്ടെല്ലാം അങ്ങ് മാറുമല്ലോ അപ്പോൾ ഇപ്പം നമ്മൾ ഇച്ചിരി കഷ്ടപ്പാടും ഇതൊക്കെ സഹിക്കണം അതുകൊണ്ട് തന്നെ ബൈക്കിലും സ്കൂട്ടിയിലും സ്കൂട്ടറിലും ഒക്കെ പോകുന്നവരെ ഒത്തിരി സൂക്ഷിക്കണം വഴി അത്ര ഇതായിട്ട് ചെളിയായി കിടക്കുന്നതുകൊണ്ടേ അപ്പം ഞാൻ നമ്മൾ വെളുപ്പിനെയാണ് കേട്ടോ രാവിലെ പോകുന്നതേ ഉള്ളൂ ഇതേ മഞ്ഞ് കണ്ടായിലൊക്കെ അപ്പം രാവിലെ ആയതുകൊണ്ട് നല്ലൊരു രസം ഞാൻ നോക്കിപ്പോഴത്തേക്കും ഇതുണ്ടോ വലിയ പാറയൊക്കെയാണ് ആ സൈഡെല്ലാം പൊട്ടിച്ച് റെഡിയാക്കി എടുക്കണം കണ്ടോ ഇത്രയും വീതി ഉള്ളായിരുന്നു ഇനി അത് നല്ല വലിപ്പത്തി ഇച്ചിരി കൂടെ റോഡിന് നല്ല വലിപ്പം വീതിയാവും വെള്ളം നോക്കി കാലങ്ങി ആറാണ് കേട്ടോ നമ്മുടെ ഇതിലെ വരുന്ന ആറാണത് ഭയങ്കര മഴയായിരുന്നു ഇന്നലെ രാത്രി ഫുള്ള് അതുകൊണ്ട് വെള്ളം കിടക്കുന്നുണ്ടോ കാലങ്ങി മറിഞ്ഞ് ഭയങ്കരമായിട്ട് ബസ്സിൽ പോകുമ്പോൾ നന്നായിട്ട് കാണാം കേട്ടോ നിങ്ങൾക്ക് എത്ര കണ്ട് കാണാമെന്ന് എനിക്കറിയത്തില്ല കണ്ടോ ഭയങ്കരമായിട്ട് ഇടയ്ക്കോട് നോക്കി കാലങ്ങി കിടക്കുമോ ഭയങ്കര അപ്പം മുകളിലോട്ടും ഒക്കെ ഭയങ്കര മഴയായിരുന്നു തോന്നുന്നു കേട്ടോ അപ്പം ഇതാണ് നമ്മുടെ ചെപ്പാത്ത് ചെപ്പാത്ത് ഭാഗത്ത് ചെല്ലുമ്പോൾ നമുക്ക് കാണാം എങ്ങനെയുണ്ട് വെള്ളം മഴയെന്നൊക്കെ ഇവിടെയൊക്കെ വീതി കുറവായതുകൊണ്ടുണ്ടല്ലോ ഇന്നാൾ ഇവിടെ ആ പെമ്പിളെ സ്കൂൾ പിള്ളേർ നിൽക്കുന്നുണ്ടോ അവിടോട്ട് വന്ന് ഒരു ജീപ്പ് ഇടിച്ച് കയറി കടയുടെ ഫ്രണ്ടും പോയി രണ്ട് മനുഷ്യരും കണ്ടോ രണ്ടാണോ മൂന്നാണോ അത്രയും പേരെ മരിക്കുകയൊക്കെ ചെയ്തായിരുന്നു അതുകൊണ്ട് വഴി വീതി കൂടി വരുന്നത് നല്ലതാണ് കേട്ടോ ഒത്തിരി നല്ലതാണ് ചെപ്പാത്ത് സിറ്റി വരെ അല്ല ചെപ്പാത്ത് പാലം വരെ വീതി ഏകദേശം ആയതാണ് ടൗൺ തുടങ്ങിയാണ് കൂട്ടേണ്ടത് പക്ഷേ ടൗൺ പൊളിക്കുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു അറിയത്തില്ല അത് കണ്ടോ ചെപ്പാത്ത് കൃഷ്ണൻ്റെ അമ്പലമാണ് കേട്ടോ നമ്മളവിടെ പോകാറുള്ള ഒരു അമ്പലമാണ് ചേട്ടായിയൊക്കെ ബലിയിടാൻ പോകുന്നതൊക്കെ ഇവിടെയായിരുന്നു കേട്ടോ ഉണ്ടോ അവിടെ ആകുമ്പോൾ ആറിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇറങ്ങി ബലിയിടാമല്ലോ അങ്ങനെ അപ്പം മുകളിലോട്ട് നോക്കിയാലും നല്ല കലക്കലാണ് വെള്ളം വരുന്നത് കേട്ടോ എൻ്റെ പൊന്നേ മതി അപ്പം നല്ല മഴയായിരുന്നു ഒന്ന് സാരം ആ എന്തായാലും പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ നമുക്കിങ്ങനെ കുറച്ചൊക്കെ കാണുന്നത് നല്ലതല്ലേ കണ്ണിനുമൊക്കെ ഒരു സുഖം കിട്ടുന്നില്ലേ അപ്പോൾ നിങ്ങൾ കാഴ്ചകൾ കണ്ടു കണ്ട് മടുക്കുന്നുണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ ഈ കഴിഞ്ഞ ദിവസമൊക്കെ ആണെങ്കിലും ഞാനിങ്ങനെ പോകുന്ന വഴിക്കത്തെയൊക്കെ കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ ആ പിന്നെ എനിക്ക് കഴിഞ്ഞ ദിവസത്തെ വീഡിയോസിനകത്തൊക്കെ ഒന്ന് രണ്ട് വീഡിയോസിനകത്തൊക്കെ ചെറിയ ചെറിയ മിസ്റ്റേക്സൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു അതെന്നു വെച്ചാൽ ഇങ്ങനെക്കുട്ടി ഞാനും കൂടെ വീഡിയോ എഡിറ്റ് ചെയ്താണ് കേട്ടോ അവൾ പോയി കഴിഞ്ഞാണെങ്കിലും ഇട്ട വീഡിയോ അവളുണ്ടായിരുന്നപ്പോഴും ഞാൻ ചെയ്തതാണ് അപ്പോൾ ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടെ അവൾ വന്ന് എന്തെങ്കിലുമൊക്കെ കുസൃതി കാണിക്കുമോ അങ്ങനെ ഒന്നേ മണി കയറിയിരിക്കുമോ അപ്പം നമുക്ക് മൊത്തമായിട്ട് അങ്ങോട്ട് ശ്രദ്ധിച്ച് ചെയ്യാൻ പറ്റത്തില്ല അങ്ങനെ രണ്ട് വീഡിയോക്ക് അതെങ്ങാണ്ട് സൗണ്ടിനകത്തൊക്കെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ എൻ്റെ ദൈവമേ എന്നാലും നിങ്ങളെല്ലാവരും ക്ഷമിച്ചു ആരും അത് തിരിച്ച് കമൻറ്റ് പോലും ഇട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു പക്ഷെ കുറച്ച് നമ്മളെ സ്നേഹിക്കുന്ന രണ്ട് മൂന്ന് പേര് വോയിസ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു സിന്ധുമേ ഇവിടെയൊക്കെ മിസ്റ്റേക്ക് പറ്റിയല്ലോ എന്നാ പറ്റിയെന്നൊക്കെ ചോദിച്ചു അറിഞ്ഞില്ലേ കണ്ടില്ലേ എന്നൊക്കെ പക്ഷേ അങ്ങനെ പറ്റിയേ പറ്റാണ് കേട്ടോ പിന്നെ എൻ്റെ ശ്രദ്ധ കുറവുകൊണ്ട് നമ്മൾ ഒരു കാര്യം ചെയ്യുന്നതിനകത്ത് ഇച്ചിരിങ്ങനെ ശ്രദ്ധ കുറവുണ്ടെങ്കിൽ ഇതാവുമല്ലോ കണ്ട ഈ റോഡിന് നടുക്കൂടെ ചെറിയ വെള്ളം വരയിട്ടിട്ട് ഇങ്ങനെ അകന്നകന്ന് ഇട്ടേക്കുന്നുണ്ടോ അത് അങ്ങനെയുള്ളവർക്ക് ഓവർടേക്ക് ചെയ്യാം എന്നുള്ള സ്ഥലമാണെന്നാണ് കേട്ടോ വളവിൻ്റെ അവിടെ ഒന്നും വരുമ്പം ചെയ്യാൻ പാടില്ല ഈ കേട്ടോ വെള്ളം വര ഇട്ടേക്കുന്നിടത്ത് ഓവർടേക്ക് ചെയ്യാൻ പാടില്ല ഞാൻ ഇപ്പം സ്കൂട്ടി പഠിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഇതെല്ലാം ചെറുതായിട്ട് ചുമ്മാ ഇടയ്ക്കൊക്കെ ഒന്ന് നോക്കുന്നത് കേട്ടോ അപ്പം നല്ല വളവുകളാണ് ഈ പ്രദേശം മൊത്തം കേട്ടോ ഭയങ്കര വളവുകളാണ് തേയിലക്കാടാണ് കേട്ടോ മുകളിലും താഴെയും ഇത് ചെപ്പാത്താണ് ചെപ്പാത്ത എന്ന് പറയുന്ന സർക്കാരിൻ്റെ തിരി ചെപ്പാത്ത എന്നൊക്കെ പറയുന്ന സ്ഥലമാണ് കേട്ടോ എല്ലാവർക്കും തന്നെ ഇഷ്ടമാണ് കറണ്ട് പോകുമായിരുന്നു വൈഫൈ ഒന്നും ഇല്ലായിരുന്നു ഇപ്പോഴും പിന്നെ കറണ്ടൊക്കെ വന്നത് കേട്ടോ അപ്പം ചായ ചേട്ടാക്കിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു ചായ ഇട്ടിട്ട് കേട്ടോ
പിന്നെ എന്നാ പറയുന്നത്, വേറെ ഇന്ന് രാവിലെ ഒരു വഴിയായിട്ട് പോയതുകൊണ്ട് ഒന്നും ചെയ്തില്ല. എല്ലാം അങ്ങനെ തന്നെ, കിച്ചണൊക്കെ അങ്ങനെ തന്നെ കിടക്കുവാണ്. ഇനി എല്ലാം ചെയ്യണം, എന്നേലുമൊക്കെ കറി വെക്കണം. അപ്പം വേണ്ടേ, ഒരു സാറ് മഴയൊക്കെ ആയിട്ടേ ഞങ്ങൾ പോട്ടൊക്കെ വന്നു കേട്ടോ, അത് പറയാൻ മറന്നുപോയി. പോട്ടൊക്കെ വന്ന് ചേട്ടായി കിടന്ന് ഒറ്റ ഉറക്കമുറങ്ങി. അത് കഴിഞ്ഞിട്ട് ഇപ്പം കുളിയൊക്കെ കഴിഞ്ഞ് വീണ്ടും ഡ്രസ്സൊക്കെ എടുത്തിട്ട് കടയിലോട്ട് പോകാനായിട്ട് റെഡിയായി നിൽക്കും കേട്ടോ. അന്നേരം പേരില്ലാത്ത സാധനമാണ്. എന്നാ പേര്? കോഴിക്കോട്ട. പണ്ട് ചായക്കടകൾ, ചില ചായക്കടകൾ ഇപ്പോഴും ഉണ്ടല്ലേ, കോഴിക്കോട്ടായും വട്ടയപ്പം ഒക്കെ. അതൊക്കെയാണെങ്കിൽ വലിയ പ്രശ്നം, ആ അതൊക്കെയാണെങ്കിൽ വലിയ പ്രശ്നമില്ലല്ലോ ഇതിനൊക്കെ, ഈ അസുഖങ്ങൾക്കൊക്കെ. ആ അപ്പൊ ചേട്ടായി കഴിഞ്ഞ ഒരാഴ്ച ഫുൾ എങ്ങനെ ഉണ്ടായിരുന്നു? ഒന്ന് രണ്ടാഴ്ച കൊച്ചു ഒരുക്കി, ചേച്ചിയുടെ മകളും എല്ലാവരും കൂടെ കടയിൽ വന്ന് എന്നെ കണ്ടിട്ടാ പോയത്, കൊച്ചുങ്ങളൊക്കെ കളിച്ചിട്ടാ പോയത്. അമ്മൊക്കെ പോയപ്പോഴാണ് ഇവിടുന്ന് എല്ലാം യാത്ര വന്ന് പോയിട്ട് അവളെ വന്ന് എന്നെ കണ്ടിട്ടൊക്കെ പോയത്. അവളേ ആ കടയുടെ അവിടെ എത്ര പറഞ്ഞു പാപ്പൂന്ന് കൈ കൊണ്ട് കാണിച്ചിട്ട് കട കറക്റ്റ് ഒക്കെ അറിയാം. ഇപ്പൊ ആ അമ്മ ഒരു വീഡിയോ കോൾ വിളിച്ചിട്ട് പറയാം, അമ്മേ കടയുടെ അവിടെ ചെന്നപ്പോ ഞങ്ങള് കയറണം എന്ന് ഓർത്താ വന്നേ, പക്ഷെ കടയുടെ അവിടെ വന്നപ്പോ കറക്റ്റ് അവള് പാപ്പൂന്ന് കാണിച്ചെന്ന്. എന്തേലും എന്റെ ദൈവം, നമുക്ക് എല്ലായിടത്തും എപ്പോഴും നിക്കാൻ പറ്റില്ലേ. ഞാൻ രാവിലെ പോകും, രാത്രി വരും, സാഹചര്യം. ഗിരിജിയൊക്കെ വന്നു ഈ ആഴ്ച, എല്ലാം കൊണ്ട് നല്ല അടിപൊളിയായിരുന്നു അല്ലേ ഈ ആഴ്ച കഴിഞ്ഞ ആഴ്ച. അതെ മഴയൊന്നും കാണിച്ചു കൊടുക്കാം ചേട്ടാ, കഥ പോയി അടച്ചിട്ടോട്ടെ. എന്നാ താഴത്തുകാരുടെ പണിയുടെ സൗണ്ട് ഭയങ്കര സൗണ്ടാണ്, അതുകൊണ്ട് ചേട്ടാ അടച്ചു വെച്ചത്. ആ തോർന്നു ചേട്ടായി, നല്ല തകർപ്പ മഴയായിരുന്നു കേട്ടോ. മിറ്റത്തെ കഴിഞ്ഞ ദിവസം ഒരു കമന്റ് ഉണ്ടായിരുന്നു കേട്ടോ, സിന്ധുമ്മയുടെ വീടിന്റെ മിറ്റത്ത് ഇങ്ങനെ കള പിടിച്ച് കണ്ടിട്ടില്ല എന്ന ഇങ്ങനെ ഇട്ടേക്കുന്നതെന്ന്. ഇത് തന്നെ അവസ്ഥ, ഒരു ദിവസം ഇച്ചിരി നേരം തിരിഞ്ഞിട്ടുണ്ട്, പിന്നെ മഴയോ മഴ. നമ്മുടെ ചതുരപ്പേരുണ്ടായി കേട്ടോ, അതുണ്ടോ കണ്ടോ, ഉണ്ടായി നിൽക്കുന്ന ചതുരപ്പേര് കണ്ടോ, അതാണ് ചതുരപ്പയർ. ഒരു അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു, അത് ഞാൻ ചേച്ചിക്ക് പറിച്ചു കൊടുത്തു. താഴെ ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടം വന്നു, അപ്പം ഞാനത് പറിച്ചപ്പോൾ അത് ചേച്ചിക്കും കൊടുത്തേച്ചു. അങ്ങനെ ഇനി ഉണ്ടായിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് നീ കള പറിക്കാൻ നിൽക്കുന്നത്. ഇനി കളവോലും മേടിച്ചടിച്ചിട്ട് നമ്മുടെ ചെടിക്കാവൊക്കെയാണല്ലോ ഒന്ന് നീറ്റാക്കണം. നല്ല മൂടൽ ആ ഒരു സൈഡ് തെളിഞ്ഞിട്ടുണ്ട്. എന്നാലും ഓർക്കപ്പുറത്ത് ഭയങ്കര മഴ കേട്ടോ. ഇന്നലെ ആണെങ്കിൽ രാത്രി 10-11 മണി വരെ തകർപ്പ മഴയായിരുന്നു, ഒരു 7.5 തുടങ്ങിയ മഴ. ദൈവമേ ഇതെങ്ങനെയൊക്കെ ആകുമെന്ന് അറിയത്തില്ല. അപ്പം ഞാൻ എന്തായാലും എവിടെയാണ് പോയേ എന്നൊക്കെയുള്ള വിശേഷങ്ങളൊക്കെ അധികം താമസിക്കാണ്ട് ഞാനൊരു വീഡിയോയ്ക്ക് അത് പറയാം കേട്ടോ. ഇന്നിപ്പോൾ അത് പറയാൻ പറ്റുന്ന ഒരു ഇതല്ല, സാഹചര്യമല്ല. അതുകൊണ്ട് എന്തായാലും ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാതിരിക്കുന്ന കാര്യമൊന്നും എൻ്റെ ജീവിതത്തിൽ ഇല്ല. അപ്പം എന്തായാലും അന്നേരം ഞാൻ പറയാം കേട്ടോ, കുറച്ച് ദിവസം എനിക്ക് സമയം തരണേ. അപ്പം എന്തായാലും ഞാൻ പറഞ്ഞിരിക്കുന്നതായിരിക്കും കേട്ടോ. ആകാശമൊക്കെ കാണാൻ നല്ല രസമല്ലേ. നേരായി നിന്ന് കഴിച്ചോ, കഴിച്ചോ, രണ്ടര മതിയോ? ആ ഇത് മഴയെന്ന് പറഞ്ഞിട്ടുണ്ട്, അതെ അതെ സത്യം കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ കാറ്റ്, അതെ അതെ അതെ, ദൈവമേ ഇടുക്കി അയ്യോ ചീഞ്ഞു പോവും ഇങ്ങനെ. ആ ഭയങ്കര പിന്നെ എന്നാ പറയുക, ഈ കാലാവസ്ഥ തെറ്റിപ്പോയി കഴിഞ്ഞാൽ ഭയങ്കര എല്ലാം കൊണ്ടും അല്ലേ, കാലവർഷം ഇങ്ങനെ മാറിയതുകൊണ്ട് എല്ലാം സാധനമില്ല. അതെ അതെ, പറിക്കാൻ സമയം ചെല്ലുമ്പോൾ കാപ്പിക്കുരും, അതെ ഭയങ്കര കാറ്റ് പോണു കേട്ടോ. മഴ മാത്രമല്ല കാറ്റടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കാറ്റ് പോവാ. എന്റെ ദൈവം, നമ്മുടെ ഇവിടെ ഈ തൊട്ട് മിറ്റത്തും പരിസരത്തും മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ. ആ കാറ്റ് നമ്മുടെ ഇവിടെ താഴെയാണ്, സിന്ധുവിനോടൊക്കെ ചൊല്ലണം. ആ പേരൊക്കെ ചുറ്റിനും കാറ്റാ എന്റെ പൊന്നോ, ഇതിപ്പോൾ ഭയങ്കര ഇതാവും. നല്ലതായിരുന്നു ചേട്ടായി, അതൊക്കെ ഇഷ്ടമുള്ള കേട്ടോ. അല്ലാണ്ട് ബേക്കറി പലഹാരം എണ്ണപ്പലഹാരം ഒന്നും ഇപ്പോൾ ഇഷ്ടമില്ല. നേരത്തെ ആണെങ്കിൽ ഏത്തക്ക പൊളിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് സന്ധി വിളക്കൊക്കെ കത്തിച്ച് ഭഗവാനോട് പ്രാർത്ഥിച്ചു. ഇന്ന് എന്നാ പറയുന്നത്, ഒത്തിരി ഒത്തിരി പ്രാർത്ഥിച്ച് ഒരുങ്ങി ഒരു ദിവസമായിരുന്നു കേട്ടോ എൻ്റെ ജീവിതത്തിൽ. അപ്പം നമുക്ക് എന്നാ പറയുന്നത്, സന്തോഷങ്ങൾ തരുമ്പോൾ ദൈവത്തിന് നന്ദി പറയണമല്ലോ. അപ്പം ഞാൻ തമ്പുരാനോട് നന്ദി എല്ലാം പറഞ്ഞു, പ്രാർത്ഥിച്ചു, അനുഗ്രഹമൊക്കെ മേടിച്ചു. അപ്പം
എല്ലാം ഒരു ഒരു എന്നാ പറഞ്ഞത് ഇന്ന് എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നിറഞ്ഞ ഒരു ദിവസമായിരുന്നു, ഒത്തിരി മനസ്സിന് സന്തോഷം നിറഞ്ഞ ദിവസമായിരുന്നു. പിന്നെ ഞാൻ ഈ കിങ്ങിണിക്കുട്ടൻ്റെ പാവകളെല്ലാം യഥാ സ്ഥലത്ത് തന്നെയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവൾ പോയപ്പോഴത്തേക്കും എല്ലാം നിരത്തി അതിൽ എല്ലാം ഇട്ടിട്ടല്ലേ പോയിരുന്നത്, അപ്പോൾ അതൊക്കെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ബൈബിളും ബുക്കും ഒക്കെ ഇരിക്കുന്നുണ്ടോ, ആ ബുക്കിനകത്ത് ഞാനൊരു അച്ഛൻ്റെ ഒരു പ്രാർത്ഥനയെക്കുറിച്ച് കഴിഞ്ഞ ഒക്ടോബർ 1st പറഞ്ഞിട്ടില്ലായിരുന്നു, അത് രണ്ടു ദിവസം കഴിഞ്ഞാന്ന് ഞാൻ തോന്നുന്നു പറഞ്ഞത്. പ്രാർത്ഥന തുടങ്ങി ഞാൻ അതിനകത്ത് നിയോഗം എഴുതി വെക്കുന്നതാണ് കേട്ടോ, ബുക്കും പേപ്പറും ബുക്കും പേനായി ഇരിക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ എല്ലാ ദിവസവും വെളുപ്പിന് 5:30 ആ പ്രാർത്ഥന അത് ചൊല്ലുന്നുണ്ട്. നമ്മൾ മനുഷ്യരിട്ടേക്കുന്നതാണ് ഈ മതവും ജാതിയും എന്നാ പറയുന്നത് ദൈവങ്ങളും ഒക്കെ എല്ലാം ഒരു ശക്തിയുള്ളൊന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടത്തിലാണ്. ഇന്ന് ഇന്നത്തെ കാര്യം ഞാൻ പോയപ്പോഴത്തെ കാര്യം ഞാൻ നിങ്ങളോട് പറയാം. അതിന് മുമ്പായിട്ട് നമുക്ക് നമ്മുടെ എന്നാ പറയുന്നത് മിറ്റമൊക്കെ ഒന്നുകൂടെ കാണാം കേട്ടോ. ഈ സന്ധ്യാസമയത്തെ കാഴ്ചകളൊക്കെ ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം കണ്ടോ. അവരിതുവരെ പണി നിർത്തിയിട്ടില്ല, സന്ധ്യാസമയമായി, പക്ഷേ അവർക്ക് തിരക്കിട്ട പണിയുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ട് അവർ പണിയൊന്നും നിർത്തിയിട്ടില്ല. ലൈറ്റ് ഇടാത്തതാന്ന് തോന്നുന്നു, നല്ല ഭംഗിയാണ് അല്ലേ. അതെ, അപ്പം മഴയൊക്കെ ഒന്ന് പെയ്ത് മാറി മാനമൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. 6:10 ഉള്ളൂ കേട്ടോ, അപ്പോഴത്തേക്കും തന്നെ വേണ്ട ഒരുമാതിരി നന്നായിട്ട് ഇരുട്ടുന്ന പോലെ ആയി അല്ലേ. അങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് എത്ര ഉണ്ട് ഇതാണെന്ന് എനിക്കറിയത്തില്ല, എന്തായാലും ഇരുട്ടുന്ന പോണക്കൊക്കെ ആയി കണ്ടോ. അവർ രാത്രിയിലൂടെ വർക്കുള്ളപ്പോൾ അവിടെ ലൈറ്റൊക്കെ ഇട്ട് വയ്ക്കും, കാരണം ഇന്ന് പകൽ മൊത്തം കരണ്ടില്ലായിരുന്നു, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഭാഗ്യവിശേഷങ്ങളിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തെ എന്നാ പറയുന്നത് സമയങ്ങളൊക്കെ ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാത്രി ആകാറാവുന്നു അല്ലേ. ഒരു ദിവസം മൊത്തം ദൈവം നമ്മളെ കാത്തു വരുമായിരിക്കണമെങ്കിൽ ദൈവത്തിന് അത്രയേ സ്നേഹവും സംരക്ഷണവും ഒക്കെ തരുന്നില്ലേ. ഒരു കണക്ക് വെച്ച് നോക്കിയാൽ എന്തേരം അപകടങ്ങളും കാര്യങ്ങളും മരണങ്ങളും എന്തൊക്കെയാണ് സംഭവിക്കുന്നത്. പക്ഷേ ഓരോ ദിവസം പിറ്റേ ദിവസത്തേന് നമ്മളെ ദൈവം പ്രഭാതം കാണിക്കാനാണെങ്കിലും രാത്രി കാണിക്കാനാണെങ്കിലും ഇങ്ങനെ ഒരുക്കുന്നുണ്ടെങ്കിൽ നമ്മളെ ഈ ഭൂമിയിൽ ജീവിക്കാൻ ദൈവം അനുവദിക്കുന്നുണ്ടെങ്കിൽ അതാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു പുണ്യവും ഭാഗ്യവും. തമ്പുരാൻ അത് നമുക്ക് എല്ലാവർക്കും തരുന്നുണ്ടല്ലേ. അപ്പം തമ്പുരാന് നന്ദി പറയണം അല്ലേ. ആ അപ്പം ഇന്ന് ഞാൻ പറയില്ല, ഞാൻ ചേട്ടാ രാവിലെ ഒരു യാത്ര പോയിക്കുമായിരുന്നു. അപ്പം നമ്മുടെ ഇവിടെ നിന്ന് പോകുമ്പോൾ ഫസ്റ്റ് ഉള്ളത് ഒരു മോസ്കാണ് കേട്ടോ. അപ്പം ഞാൻ മുമ്പേ പറഞ്ഞില്ലേ ഇതെല്ലാം നമ്മൾ മനുഷ്യരുണ്ടാക്കിയേക്കുന്നതാണ്, അല്ലാണ്ട് ദൈവം എന്ന് പറഞ്ഞത് ഒരു ശക്തിയുള്ളൂ. അത് അള്ളാഹു ആയിക്കോട്ടെ, ഈശോ ആയിക്കോട്ടെ, മാതാവ് ആയിക്കോട്ടെ, അയ്യപ്പനായിക്കോട്ടെ, കൃഷ്ണനായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ അല്ലേ. അപ്പം ഞങ്ങൾ ഇവിടുന്ന് എവിടോട്ടെങ്കിലും പോവുകയാണെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഉതിർ വണ്ടിയിലാണെങ്കിലും നടന്നാണെങ്കിലും ഒക്കെ അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ഒന്ന് രണ്ട് പ്രാവശ്യം ഓരോ കാര്യങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കും കേട്ടോ അങ്ങോട്ട് പോകുമ്പോഴൊക്കെ. എന്നിട്ട് ഞാൻ പറയും എൻ്റെ അള്ളാഹു എനിക്കറിയത്തില്ല, ചിലപ്പോൾ ഭഗവാനെ ദുഃഖം വിളിച്ചളയും, എന്നാലും എൻ്റെ എൻ്റെ കാര്യം ഇങ്ങനെയാണ്, ഇന്നത് നടത്തി തരണം അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു ആപത്തിൽ എന്നെ പെടുത്തരുത് എന്നൊക്കെ പ്രാർത്ഥിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ സാധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇത്ര രൂപ ഞാൻ നേർച്ച ഇട്ടാക്കിയാൽ മതി, ഒരങ്കത് ഞാൻ അത്രയ്ക്കും അച്ചട്ടുള്ള ഒരു മോസ്കാണ് കേട്ടോ നമ്മുടെ ഈ തൊട്ടടുത്തുള്ള മോസ്ക്. ഒരു ഐശ്വര്യമായ സ്ഥലത്ത് ഒരു 6 സൈഡിലൊക്കെ ഇരിക്കുന്നു. പിന്നെ നമ്മുടെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി മുസ്ലിംസ് ഇല്ല, ഒരു കുറച്ച് പേരേ ഉള്ളൂ. അവരാണെങ്കിലും നമ്മളെയൊക്കെ അത്രയും സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്നത്, ഭയങ്കര സ്നേഹമുള്ളൊരു അത്രയും ജാതി മതഭേദമില്ല. അല്ലെ ചിലരുടെ കാണത്തില്ല, അവരങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഹിന്ദുക്കളും മുസ്ലിംസും കൂടെ അടി ക്രിസ്ത്യൻസ് അടി. ഇപ്പം കണ്ടില്ല നമ്മൾ എന്നാ സ്ഥലപ്പേര് ഞാൻ മറന്നുപോയല്ലോ, അയ്യോ സോറി, എല്ലാ ക്രിസ്ത്യൻസിനെയും കൊല്ലുകയും ദ്രോഹിക്കുകയും മണിപ്പൂർ. ആ അന്ന് പറഞ്ഞോണക്ക് അങ്ങനെ ഒന്നും എന്നാണേലും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ നാട്ടിലൊന്നും ഇല്ല, ഇവിടെ ഒരിടത്തും ഇല്ലാത്ത അങ്ങനെ പോകുന്ന ഒരു ഭയങ്കര ഒരു സന്തോഷമുള്ള ഒരു കാര്യമല്ലേ ഇത്. ആ അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഉപ്പാറ പള്ളിയും ഞങ്ങളുടെ മോസ്കും ഞങ്ങളുടെ അമ്പലവും ഗുരുമന്ദിരവും ഒക്കെ ഭയങ്കര എല്ലാത്തിനും അതിൻ്റെതായ വിലയും മഹത്വം കാണുന്ന വ്യക്തികളാണ് ഞാനൊക്കെ. ഞാനും അത് ചേട്ടായി ചേട്ടാ ചേട്ടായി അവിടെ ചെല്ലുമ്പോൾ ഇങ്ങനെ ഒന്ന് ചങ്കം തൊട്ടിട്ട് പോത്തുള്ള പള്ളിയുടെ നേരെ നോക്കി. ആ അത്രയ്ക്കൊരു ഇതാണ്. അപ്പം ഇന്ന് രാവിലെ പോയപ്പോൾ ഞാൻ ആ മോസ്കിൻ്റെ അവിടെ ചെന്നപ്പോൾ പ്രാർത്ഥിച്ചിട്ടാണ് പോയത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നടന്നാണ് വരപ്പ് വരെ പോയത്. മാതാവിൻ്റെ അടുത്ത് ചെന്നപ്പോഴും ഉണ്ണീശാൻ്റെ അടുത്ത് ചെന്നപ്പോഴും പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. അപ്പം ഇന്ന് തുടക്കം നല്ലൊരു ഇതായിരുന്നു, കാരണം നമ്മൾ എന്തൊരു കാര്യം ചെയ്യുന്നതിനും അല്ലെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം നേരം കൊടുക്കുമ്പം കാണാനായിട്ടല്ല ഈ ഭൂമിയിൽ കാലം കുത്താനായിട്ടൊക്കെ അനുവദിക്കുന്ന ദൈവത്തിന് നമ്മൾ ആദ്യം തന്നെ ഒന്ന് നന്ദി പറയുന്നത് നല്ലതല്ലേ. അപ്പം ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ആ അച്ഛൻ്റെ പ്രാർത്ഥനയിലും ഒക്കെ ഉൾപ്പെട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. അത് തന്നെ അല്ലെങ്കിൽ ദേവിയുടെ ഇതുണ്ടല്ലോ, നമ്മൾ തൊട്ട് വന്നിച്ച് തൊടുമ്പോഴത്തേക്കും അത് ചൊല്ലിയിട്ടാണ് എണീറ്റ് വരാറ് അങ്ങനെ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിനൊരു
പോസിറ്റീവ് എനർജി തന്നെയാണ് കേട്ടോ. അപ്പം ഇന്ന് പകൽ മൊത്തം കാത്തിരക്ഷിച്ച ദൈവത്തിന് നന്ദിയൊക്കെ പറഞ്ഞു, വിളക്കൊക്കെ കുറച്ച് പ്രാർത്ഥിച്ചു. അപ്പം എന്നാ പറയുന്നത്, ചടായി കടായി പോയി വന്നിട്ടില്ല. ഇനി എനിക്ക് ഇച്ചിരി മീൻകറി വെക്കണം, ചോറും തോരനും ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു കറണ്ട് ഉണ്ടല്ലോ, ഇന്ന് തെരുന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്, അന്നേരം വൈഫൈയും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. അപ്പം ഞാൻ ഓർത്തി ഈ വീഡിയോക്ക് മൈൻഡ് പൂടെ എടുത്തിട്ടാവട്ടെ, എന്നിട്ട് നമുക്ക് മീൻകറിയൊക്കെ വെക്കാനായിട്ട് കിച്ചടിയിലോട്ട് കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ എന്നെ പറഞ്ഞിച്ചിട്ട് പറഞ്ഞാലും കുറച്ച് ദിവസം പിള്ളേരുണ്ടായിരുന്നതുകൊണ്ട് നല്ലൊരു ഇതായിരുന്നു. പ്രത്യേകിച്ച് കിങ്ങിണി, അവള് അവിടോട്ടും വിടിയല്ല ഇവിടോട്ടും വിടിയല്ല, ഞാൻ പറഞ്ഞില്ലേ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതൊക്കെ എങ്ങനെങ്ങാണ്ടൊക്കെ ഞാൻ ചെയ്ത് ഒപ്പിച്ചിട്ടതാ. അപ്പൊ അവള് പോയതൊരു ഭയങ്കര ഒരു അനക്കക്കുറവുണ്ട്. പക്ഷെ നമുക്ക് അങ്ങനെ പിടിച്ചു നിർത്താനോ അതൊന്നും പറ്റത്തില്ല. അവർക്ക് അവരുടേതായ ജീവിതവും അവരുടേതായ കാരണന്മാരെ നോക്കേണ്ട ഉത്തരവാദിത്വവും അല്ലെങ്കിൽ കിട്ടിയനെ നോക്കേണ്ട ഉത്തരവാദിത്വവും അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പം അവരവരുടെ ഇതിൽ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ജീവിക്കട്ടെ. അയ്യോ ഇന്ന് ഒത്തിരി സന്തോഷം തോന്നി, സുധാമേനെ കണ്ടപ്പോഴത്തേനും അവളുടെ നാലുകാലം പറിച്ചുള്ള ഓട്ടം, അത് രക്തത്തെ തിരിച്ചറിയുന്ന പറയുക, അത് കണ്ടപ്പോൾ എനിക്ക് ഉള്ളിലുള്ളിൽ ഒത്തിരി ഭയങ്കര ഒരു സന്തോഷം തോന്നി കേട്ടോ. ആ ഒരു ഭാഗം കണ്ടപ്പോഴത്തേക്കും എൻ്റെ ദൈവമേ, അവന് വല്യപ്പനും മകളും കൂടെ ഇരുന്നുകൊണ്ട് ബോൾ കളിക്കുന്നത് കണ്ടപ്പോഴും ഉള്ള് ഒരു ഭയങ്കര ഒരു സന്തോഷം, എന്തോ ഒരു പ്രത്യേക ഒരു സന്തോഷം. എന്തായാലും എല്ലാവരും ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നിടത്തൊക്കെ ഇരിക്കട്ടെ, നല്ല രീതിയിൽ മുമ്പോട്ട് പോട്ടെ. നമുക്ക് പറ്റുന്ന കാര്യമെന്ന് വെച്ചാൽ, എന്നെ സംബന്ധിച്ച് എനിക്ക് പറ്റുന്ന കാര്യം പ്രാർത്ഥിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അത് ഞാൻ എന്നെ പറ്റുന്ന രീതിയിലൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഇതുകൂടെ എഴുതി വെക്കാറുണ്ട് കേട്ടോ, നിയോഗം ഓരോ ദിവസവും ആ അച്ഛൻ പ്രാർത്ഥന ചൊല്ലി നിന്ന സമയത്ത് ബൈബിൾ വാക്യം പറഞ്ഞിട്ട് ആ നിയോഗം എഴുതുന്നുണ്ട്. അതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് സാധിച്ചു കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നാണെന്നൊക്കെ ഉള്ളതൊക്കെ ഞാൻ വഴിയെ വഴിയെ ലാസ്റ്റ് പറയാം. അപ്പം എന്തായാലും ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ഇത്ര ഉള്ളായിരുന്നു. ഒത്തിരി സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടിയ ഒരു ദിവസമായിരുന്നു. ഇങ്ങനെ തന്നെ ദൈവം മുമ്പോട്ടേക്ക് കൊണ്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഒത്തിരി സമ്പത്തോ മുതലോ സ്വത്തോ ഒന്നുമല്ലേ, ഒരു സ്നേഹമുള്ള ഒരു വാക്ക് തരുന്നതും മനുഷ്യരും നമ്മളെ സ്നേഹത്തോടെ ഒന്ന് ചേർത്ത് പിടിക്കുന്ന ഒരാൾക്കാരും അത്രയൊക്കെ മതി. അല്ലാതെ നമ്മൾ ഒത്തിരി സ്വത്തുക്കളോ സമ്പത്തോ ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടൊന്നും ഒന്നുമില്ല. നമ്മൾ പോകുമ്പോൾ വെറും ആറടി മണ്ണ് മാത്രം നമുക്ക് കിട്ടേ കിട്ടി, നല്ലൊരു ഡ്രസ്സ് പോലും കിട്ടുമെന്ന് തമ്പുരാനേ ഇല്ല. അപ്പം അങ്ങനെ ഒന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ ആർക്കും ഒരു ദ്രോഹം ഇല്ലാണ്ട് സമാധാനമായിട്ട് ഇന്ന് പോയവളൊക്കെ അങ്ങ് പോയാൽ മതി. എന്തായാലും ഈ കഴിഞ്ഞ ഒരാഴ്ച ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഒത്തിരി എന്നെ പറഞ്ഞ ഒരു ഭയങ്കര മനസ്സിനൊരു സന്തോഷമുള്ള ദിവസമായിരുന്നു. ആ അപ്പം എന്തായാലും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടുമാണ് ഏറ്റവും എൻ്റെ ജീവിതം ഇങ്ങനെ കൊണ്ടുപോകുന്നതിന് മെയിനായിട്ടുള്ള കാര്യം. പിന്നെ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്, കുറേ പേര് പറയാറുണ്ട് നല്ലതാണ് കോമഡിയൊക്കെ. പിന്നെ ഇടയ്ക്ക് നമ്മുടെ ബീൻസ് വയറൊക്കെ നട്ടയത്തേലൊക്കെ പുഴു കുത്തിയല്ലേ, അതെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ബീൻസ് വയറൊക്കെ ആർക്കും ഒരു ദ്രോഹം ഇല്ലാണ്ട് കിളുത്ത് വരത്തില്ലുള്ളൂ. എന്തുകൊണ്ട് നമുക്ക് ചില പുഴുക്കൊക്കെ ഇങ്ങനെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ വരുന്നവർ പറയട്ടെ, അതൊന്നും നമ്മൾ നെവർ മൈൻഡ്. നമ്മുടെ റോഹിൻ മമ്മി പറഞ്ഞപോലെ അല്ലേ. അപ്പം എന്തായാലും റീൽസൊക്കെ ഇട്ടിട്ട് എല്ലാവരും ചിരിപ്പിക്കാൻ പറ്റുന്ന, ഇന്നലെ വീട്ടിൽ ചെന്നിരുന്നപ്പോഴത്തേക്കേ അയ്യോ ഇത് പറയുമ്പോൾ എനിക്ക് തന്നെ ഉള്ളിൽ സന്തോഷമാണ്. വീട്ടിൽ ചെന്നിരുന്നിട്ട് ഉഷേ സിന്ധുവോ ചിപ്പിയോ ഏതാണ്ട് എൻ്റെ റീൽസ് കണ്ട് ആ ചിപ്പി മോള്, എന്നിട്ട് സിന്ധുവിനെ കഴിഞ്ഞ് സിന്ധു തലയെ കുത്തി കിടന്നിരിക്കും. എന്താ സിന്ധു, എന്നിട്ട് എന്നോട് എടി എന്താ സിന്ധു നിനക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറ്റുന്നത്, എങ്ങനെയാണ് ഇതിന് സാധിക്കുന്നത്. ഞാനപ്പോൾ പറഞ്ഞു ഒരു കാര്യമുണ്ട്, ഒരു മനുഷ്യനെ ചിരിപ്പിക്കാൻ പറ്റണമെങ്കിലേ അതിനൊരു ഇത് വേണം, ഒരു കഴിവും വേണം, ഒരു മനസ്സും വേണം. അത് ദൈവം എനിക്ക് തന്നേക്കുന്നത് ഒരു വലിയ ഭാഗ്യമല്ലേ എടി ചോദിച്ചാൽ. അപ്പോൾ ഉഷേച്ച് പറഞ്ഞു പിന്നെ അവള് ചെയ്യുന്നതെല്ലാം കാണാനായിട്ട് ഭയങ്കര രസമാണ്. അപ്പോൾ സിന്ധു പറഞ്ഞു അയ്യോ ചേച്ചി അനിയത്തി ആയതുകൊണ്ടാണ്, അതൊന്നും അല്ലടി നീ എടുത്തു വെച്ച് നോക്ക്, ഓരോരുത്തരും ചെയ്തേക്കുന്ന അവരവരുടെ സ്റ്റൈലാണ്, അതിനനുസരിച്ച് ഇവളുടെ സ്റ്റൈൽ അവളും ചെയ്യുന്നു. ഞാൻ ചിലപ്പോഴൊക്കെ അവളുടെ ചെറിയ ഷോർട്ട് വീഡിയോ റീൽസ് കണ്ടിട്ട് എടുത്തെടുത്ത് വീണ്ടും കണ്ട് ചിരിക്കാറുണ്ടോ എന്ന് വിഷയം, അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിൻ്റെ ഉള്ളിൽ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെയാണ് നിങ്ങളും കുറേ അധികം പേര് പറഞ്ഞ് ഞങ്ങൾ ചിരിച്ചിരിച്ചു കൊടുത്തു എന്നൊക്കെ. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്, നല്ല നല്ല റീൽസും നല്ല നല്ല വീഡിയോസും ഒക്കെ ആയിട്ട് വരാം. അപ്പം നിങ്ങൾ കട്ട സപ്പോർട്ടായിട്ട് എന്നെ ഇങ്ങനെ ഇപ്പം വരെ ചേർത്ത് പിടിച്ചേക്കുന്നവർക്ക് എന്നെ മുമ്പോട്ടേക്ക് വേണമെന്ന് മാത്രം അപേക്ഷിക്കുകയാണ്. അപ്പം ഇന്നത്തെ ഒരു കൊച്ചു വിശേഷങ്ങളും കാര്യങ്ങളും ഇതൊക്കെ ഉള്ളായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഓടിപ്പോയി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക, കൂട്ടത്തിൽ ആ വെല്ലുവിട്ടും കൊണ്ട് ഒന്ന് ഇടിച്ചു കൂട്ടേക്കും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു ഹാപ്പി വീഡിയോ വരുന്നവരെല്ലാവർക്കും ടാറ്റാ.